back to my channel. ഇന്ന് നമ്മളൊരു കുട്ടി അപ്ഡേറ്റ് തരാനായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് ദുബായിൽ സാൻഡ്സ്റ്റോം ആണ്. അപ്പോൾ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അല്ലർജു ദുബായിലും അബുദാബിയിലും റെഡ് അലേർട്ടാണ്. അപ്പോൾ ഈ ഡ്രൈവ് ചെയ്യുന്നവരൊക്കെ ശ്രദ്ധിച്ച് ഡ്രൈവ് ചെയ്യുക. അത്യാവശ്യം നല്ല രീതിയിൽ ഫ്രണ്ടിലൊരു 500 മീറ്റേഴ്സ് കഴിഞ്ഞിട്ടുള്ള വിസിബിലിറ്റി ഇല്ല എന്നാണ് നമുക്ക് ന്യൂസിൽ കിട്ടിയ അപ്ഡേറ്റ് കേട്ടോ. നമ്മൾ ഇറങ്ങിയിട്ടില്ല അന്ന്. അത്യാവശ്യം നല്ല രീതിയിൽ വീട്ടിൽ തന്നെ ഉണ്ട്. നല്ല രീതിയിൽ സാൻഡ്സ്റ്റോം ഉണ്ടെന്ന് പറഞ്ഞേക്കണം. അപ്പോൾ സോ ഡ്രൈവ് ചെയ്യുന്നവരൊക്കെ ശ്രദ്ധിക്കുക. ഓക്കെ, ഗവൺമെന്റ് പറയുന്ന റൂൾസ് ഒക്കെ പാലിക്കുക. അപ്പോൾ ഒരു മഴയ്ക്കുള്ള സാധ്യത ഉണ്ട്. ഓഗസ്റ്റ് 18 എന്നാണ് പറയണത്. അതെങ്ങനെയാണെന്ന് നമുക്കറിയില്ല. പക്ഷേ ഡ്രൈവ് ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അത്യാവശ്യം ഡ്രൈവ് ചെയ്യുന്നവരാണെങ്കിൽ പുറത്ത് പോകുമ്പോൾ ഒരു 500 to 600 മീറ്റേഴ്സ് കുറച്ച് ഗ്യാപ്പ് ഇട്ട് വണ്ടി ഓടിക്കുക. കാരണം അറിയില്ല ഫ്രണ്ടിൽ എന്താ ഉള്ളത് എന്നുള്ളത്. സോ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അതൊരു ചെറിയ അപ്ഡേറ്റ് ആണ്. അപ്പോൾ പുറത്ത് പോകുന്നവരൊക്കെ മിക്കവാറും ശ്രദ്ധിക്കുക. ഡ്രൈവ് ചെയ്യുമ്പോൾ ലൈറ്റ്സ് യൂസ് ചെയ്യുന്നതൊക്കെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് യൂസ് ചെയ്യുക. ഇപ്പൊ ഇന്ന് രാവിലെ തന്നെ ഉണ്ടായിരുന്നു അല്ലേ? ഇന്ന് രാവിലെ ഞങ്ങള് ഷട്ടിൽ കളിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ തന്നെ നല്ല എന്താ പറയാ, നമുക്ക് മഞ്ഞ് വന്ന് മൂടിയ പോലെ ഉണ്ട്. കാണുമ്പോൾ മഞ്ഞ് പോലെ തോന്നും. ഞാൻ കാണിച്ചു തരാം. എത്ര വിസിബിൾ ആണെന്ന് അറിയില്ല കേട്ടോ. പക്ഷെ നല്ല പൊടിക്കാറ്റാണ്. ഇതാ അവിടേക്കൊക്കെ നിങ്ങൾ കണ്ടോ? അതാ അവിടേക്കൊന്നും ബിൽഡിംഗ് ഒന്നും കാണുന്നേ ഇല്ല. കാരണം അവിടെ എന്താ പറയാ, സാൻഡ് ഒന്നും മൂടിയിരിക്കുകയാണ് കേട്ടോ. അവിടേക്കൊക്കെ ഭയങ്കര പൊടിക്കാറ്റാണ്. ഭയങ്കര ചൂടും ഉണ്ട് പുറത്തെ. അപ്പോൾ ഈ ചെറിയ ഇൻഫർമേഷൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ദുബായിൽ നിൽക്കുന്ന ആൾക്കാരാണ്, നിങ്ങളവിടെ ഇങ്ങനത്തെ സാൻഡ്സ്റ്റോം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ എവിടെയാണ് ഉള്ളതെന്ന്. ഞങ്ങളിവിടെ ചെറുതായിട്ടേ ഉള്ളൂ, ഭയങ്കര കൂടുതലായിട്ടില്ല. ന്യൂസിലൊന്നും കണ്ട പോലെ അത്രയ്ക്കില്ല. പക്ഷെ എന്നാലും രാവിലെ മുതലുണ്ടായിരുന്നു. ഓക്കെ, അപ്പം ബൈ, ടേക്ക് കെയർ.